ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? വെൽക്കം ടു മല്ലു ഫുഡ് സ്റ്റോറീസ്. ഞാനിന്ന് എവിടെ ഉള്ളതെന്നറിയോ? നമ്മുടെ തളിപ്പറമ്പ് സർസീദ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു ബാർബിക്യൂ ജംഗ്ഷൻ ഉണ്ട്. അവിടെ ബീഹൈവിൻ്റെ ഹണി കേക്കിൻ്റെ ലോഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. ഫസ്റ്റ് വന്നപ്പോൾ നോക്കുമ്പോൾ കോളേജിൻ്റെ പുറത്തൊന്നും ആരുമില്ല. ഞാൻ വിചാരിച്ച ഇവിടെ ആരും കോളേജൊന്നും കട്ടിയില്ലായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് അന്ന് അവിടെ ഇലക്ഷൻ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുക. ചുറ്റും പോലീസുകാരൊക്കെ ഉള്ളതുകൊണ്ട് കണ്ടോ ഒരു പോലീസ് ചേട്ടൻ അവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ വളരെ സമാധാനപരമായിട്ടാണ് നടക്കുന്നുണ്ടായത്. അങ്ങനെ മെല്ലെ മെല്ലെ ഗേൾസൊക്കെ ഇറങ്ങാൻ തുടങ്ങി. അപ്പം ഇവർക്ക് എന്നെ അറിയാം കേട്ടോ. എന്നെ അറിയാമെന്നൊക്കെ വന്ന് പരിചയപ്പെട്ടപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇതൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഹണി കേക്ക് പിന്നെ ഇവരൊക്കെ ഓൾറെഡി കഴിച്ച ആൾക്കാരാണ്. അതിൻ്റെ ഒരു ന്യൂ ലോഞ്ച് ഉണ്ടായിരുന്നു, പിസ്താഷ്യോ ഹണി കേക്ക്. ഇനീഷ്യലി അവർ 3 ഫ്ലേവേഴ്സിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ 4ാമത്തെ ഒരു ഫ്ലേവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്, പിസ്താഷ്യോ ഉണ്ടത്. അങ്ങനെ ഞാൻ പിസ്താഷ്യോ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാൻ വേണ്ടി ഇവർക്കൊക്കെ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അപ്പോൾ ഇവർ 2 പേർക്കും കഴിച്ചിട്ട് ഇഷ്ടമായത് നോർമൽ ഹണി കേക്കാണ്. നടുക്കുള്ള ആൾ പിന്നെ പിസ്താഷ്യോ തൊട്ട് നോക്കിയിട്ടില്ല, കാരണം മൂപ്പത്തിക്ക് പിസ്താഷ്യോ ഇഷ്ടമല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ. വേറെ ടേബിളിൽ ഞാൻ കൊടുത്തപ്പം ഇത് നോർമൽ ഹണി കേക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോർമൽ ഹണി കേക്ക് കൊടുത്ത് അവരതൊക്കെ ഇഷ്ടമായി പറഞ്ഞു. പിന്നെ ഒരു ടേബിളിൽ കൊടുത്ത ടൈമിലാണ് പറഞ്ഞത് അവർക്ക് പിസ്താഷ്യോ ആണ് ഏറ്റവും ഇഷ്ടമായതെന്ന്. ഇത് കണ്ടോ, ഒരു കുട്ടി ലിറ്റിൽ ഹണി കേക്ക് ഫാന്. മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമായി. മൂപ്പർക്ക് പിസ്താഷ്യോ നല്ലോണം ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് നെക്സ്റ്റ് ടേബിൾ. അവർക്ക് നോർമൽ ക്ലാസിക് ഹണി കേക്ക് കൊടുത്തു. ക്ലാസിക് ഹണി കേക്ക് മാത്രമല്ല ഇവർക്ക് കോഫി ഫ്ലേവറും സാഫ്രൺ ഫ്ലേവറും ഒക്കെ ഉണ്ട്. എനിക്ക് സാഫ്രൺ ആട്ടോ ഏറ്റവും ഇഷ്ടം. ഇതാ ഈ കുട്ടിക്കാണ് ഏറ്റവും കൂടുതൽ പിസ്താഷ്യോ ഇഷ്ടമായത്. പിസ്താഷ്യോൻ്റെ ഫ്ലേവർ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ക്രീമൊക്കെ ഒറിജിനൽ പിസ്താഷ്യോൻ്റെ ആ ഒരു ടേസ്റ്റിൽ നമ്മൾ പിസ്ത കഴിക്കുന്ന ആ ഒരു സെയിം എക്സാക്ട് ടേസ്റ്റാണ് വരുന്നത്. അങ്ങനെ അടുത്ത ബ്രേക്കിൻ്റെ സമയത്തേക്ക് ആൾക്കാരൊക്കെ എത്തിയിട്ടോ. ഇതിവർക്ക് ഫ്രീ ട്രയൽസ് കൊടുക്കുകയാണ്, ടേസ്റ്റിംഗ് സെഷൻ. അതായത് ഇവർക്ക് ഫ്രീ സാമ്പിൾസ് ആയിട്ട് ടേസ്റ്റ് നോക്കി ഇഷ്ടപ്പെട്ടതിന് നെക്സ്റ്റ് ടൈം ഇവിടെ നിന്ന് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തത്. പക്ഷേ ആ ഒരു ബോക്സ് അവിടെ വെച്ചതേ ഓർമ്മയുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഇതാണ് അതിൻ്റെ അവസ്ഥ. കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ 2 മിനിറ്റ് ഒന്ന് ക്യാമറ അങ്ങോട്ടേക്ക് 2 സെക്കൻഡ് പോയി തിരിച്ച് വന്നപ്പോഴേക്കും ഒന്നും ബാക്കിയില്ല. ഇത് കണ്ടപ്പോൾ കോളേജ് ഡേയ്സ് ഓർമ്മ വന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഈ കുട്ടി ഹണി കേക്ക് ഫാനിന് പിസ്താഷ്യോൻ്റെ ഫ്ലേവർ നല്ല ഇഷ്ടമാണെന്ന്. അടിപൊളിയായിരുന്നു. ഇതാ ഫുള്ള് തിരക്ക് കണ്ടോ. ഞാൻ വിചാരിച്ച ആ കൗണ്ടറൊക്കെ ഇപ്പോൾ പൊളിഞ്ഞു വീഴുന്നു കേട്ടോ. പക്ഷേ ഇതൊക്കെ കണ്ടപ്പോൾ നല്ല സന്തോഷമായി. പണ്ടത്തെ കോളേജ് ഡേയ്സും കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. എല്ലാവരും എൻജോയ് ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങൾ എൻജോയ് ചെയ്യും മക്കളെ. ഇതാണ് ബെസ്റ്റ് ടൈം ഇൻ ദ ലൈഫ്. ഇവരില്ലേ കഴിക്കുന്ന സമയത്ത് വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ ഇനി ഡീസൻ്റായിട്ട് കഴിക്കാൻ പറഞ്ഞിട്ട് മെല്ലെ എടുത്ത് കഴിക്കുന്നത് ആ ഒരു ഷോട്ടാണ് ഈ കണ്ടത്. ഇലക്ഷൻ ക്യാമ്പയിൻ കാരണം കുട്ടികളൊന്നും വരില്ല എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമിൽ എല്ലാവരും വന്നു കേട്ടോ. വന്നു കഴിഞ്ഞ് ഇവർ ആകെ ഒരു ബഹളമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അവിടെ ഇരിക്കാൻ. ടൈം പോയത് അറിഞ്ഞിട്ടില്ല. ശരിക്കും ഞാൻ നല്ല ടയേർഡായിരുന്നു അന്ന് പോകുമ്പം. പക്ഷേ ഇവരുടെ ആ ഒരു വൈബ് കണ്ടപ്പോഴില്ലേ മൊത്തം അടിപൊളി വൈബായിരുന്നു. എല്ലാവരും അടിച്ചു പൊളിക്കുകയാണ് കോളേജ് ലൈഫ്. 2 വർഷം കൊറോണയും കൊണ്ടുപോയല്ലോ. പിസ്താഷ്യോൻ്റെ ഫ്ലേവർ ഇവരെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് അതും വരുത്തിച്ചു. അങ്ങനെ ടേസ്റ്റ് ചോദിച്ചു. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഈ പയ്യനെ കണ്ടോ, ഈ വായിലിട്ട് കൊടുക്കുന്ന ആ പയ്യനെ കണ്ടപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കണം നല്ല പരിചയമുള്ള ഫേസ് ആണല്ലോ, എവിടെയാണാവോ ഞാൻ കണ്ടതെന്നൊക്കെ. പിന്നെ ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് നമ്മൾ സിനിമാ നടൻ അർജുൻ അശോക് ഇല്ലേ, മൂപ്പൻ്റെ ഒരു കട്ടുണ്ട് കേട്ടോ. ചിരിയൊക്കെ കാണുമ്പം നല്ല ചിരിയും അതേപോലത്തെ ഫേസും എന്തൊക്കെയോ ആയിട്ട് നല്ല സിമിലാരിറ്റി ഉണ്ട്. അന്നേ ഞാൻ വിചാരിക്കേണ്ടായിരുന്നു ഈ പയ്യനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ കമൻറ്റ് ചെയ്തോ കേട്ടോ, ആരെങ്കിലും ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഏതായാലും പിസ്താഷ്യോ ഇഷ്ടമായി. MSFന്റെ ഇതില്ല, ജയഹിന്ദില്ല. അതൊരു കുട്ടി സ്ഥാനാർത്ഥിയാണ് കേട്ടോ. പക്ഷേ ഇവരെന്താ പറഞ്ഞറിയോ, ഈ ഇലക്ഷൻ്റെ ടൈമിലുള്ള ബഹളങ്ങളേ ഉള്ളൂ. ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഫ്രണ്ട്സാണ്. ഒരു രീതിയിലുള്ള ഡിസ്ക്രിമിനേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കേട്ടപ്പോഴും എനിക്ക് നല്ല സന്തോഷമായി. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് സമാധാനത്തിൽ ഞാൻ കേക്ക് അൺബോക്സ് ചെയ്തു. ബീഹൈവ് റഷ്യൻ ഹണി കേക്ക് 3 ഫ്ലേവേഴ്സിലാണ് ഇനീഷ്യലി വന്നത്. ഒന്ന് ക്ലാസിക്, പിന്നെ സാഫ്രൺ, പിന്നെ കോഫി. ഇപ്പോഴാണ് പിസ്താഷ്യോ ലോഞ്ച് ചെയ്തത്. അവർക്ക് 1 kg ബോക്സ് ഉണ്ട്, 1/2 kg ഉണ്ട്, പിന്നെ 100 ഗ്രാമിൻ്റെ ഉണ്ട്. 100 ഗ്രാമിൻ്റെ ഹണി കേക്ക് നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഈസി ടു ക്യാരി ആണ്. അതിൻ്റെ കൂടെ തന്നെ സ്പൂണൊക്കെ വെച്ചിട്ട് ഒരു 1 ടൈം ഡെസേർട്ടായിട്ട് കഴിക്കാൻ പറ്റും. കോഫി ഫ്ലേവറും സാഫ്രൺ ഫ്ലേവറിലും എനിക്ക് ഏറ്റവും ഇഷ്ടം സാഫ്രൺ ഫ്ലേവറാണ് കേട്ടോ. പക്ഷേ ക്ലാസിക്കിനാണ് ഫാൻസ് കൂടുതൽ. അപ്പോൾ ബീഹൈവിൻ്റെ ഹണി കേക്ക് കണ്ണൂർ, തലശ്ശേരി, തളിപ്പറമ്പ് ഭാഗത്ത് എവിടെയൊക്കെയാണ് കിട്ടുക എന്നുള്ള ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസിന് ഓൾവേസ് ഫോളോ മല്ലു ഫുഡ് സ്റ്റോറീസ്.